ഹലോ ഡിയേഴ്സ്, വെൽക്കം ടു മൈ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും വർഷം നമ്മൾ ആഘോഷിച്ചിരുന്നൊരു തിരുവോണത്തിൽ നിന്ന് കുറച്ച് ചേഞ്ച് ആയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ തിരുവോണം ആഘോഷിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, കാരണം ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് കൊറോണ വന്നതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ തിരുവോണം എങ്ങനെയാണ് ആഘോഷിച്ചതെന്നൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. തലേന്ന് തന്നെ പൂക്കളൊക്കെ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വയ്ക്കും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണത്തിൻ്റെ അന്ന് മാത്രമേ പണ്ടൊക്കെ ഈ ഒരു അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് നേന്ത്രപ്പഴം, ശർക്കര, തേങ്ങ, അരിപ്പൊടി ഇത്രയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടാക്കിയിരിക്കുന്ന അടയാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എപ്പോഴെങ്കിലും കൊതി തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ എൻ്റെ ഓർമ്മിച്ച കാലം മുതൽക്കേ ഈ അട ഓണത്തിൻ്റെ അന്ന് രാവിലെ മാത്രമേ ഉണ്ടാക്കാറുണ്ടായിരുന്നുള്ളൂ. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു അടയാണ് കേട്ടോ. എന്താ, ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെജിറ്റബിൾ കൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു തിരക്കിലാണ്. ഇന്നിപ്പോൾ നല്ല വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ അത് ഇത്രയും തേങ്ങ ഞാൻ ചിരവി എടുത്തപ്പോൾ തന്നെ മൊത്തത്തിൽ അങ്ങ് വേർത്ത് കുളിച്ചിട്ടുണ്ട്. ഏതാണ്ട് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് സെറ്റായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഭയങ്കര വെയിലാണെന്ന്, കണ്ടോ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യാൻ നമുക്ക് പൂക്കളിടാനുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പൂക്കളിടാൻ തുടങ്ങിയിട്ടുണ്ട്. അധികം റിസ്ക് ഒന്നും ഇല്ലാത്തൊരു പിക്ചർ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടാൻ തുടങ്ങുകയാണ്. ഞങ്ങളിപ്പോൾ പൂക്കളിടുന്നതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് അതിർക്കാക്കരപ്പന കൂടി വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് ഫില്ല് ചെയ്തെടുക്കട്ടെ. പിന്നെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലോ ആരെങ്കിലുമൊക്കെ മരിക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് പിന്നെ ആഘോഷങ്ങളൊന്നും വേണ്ട. അതായത് പൂക്കളിടില്ല, പക്ഷേ ഡ്രസ്സ് മേടിക്കും, നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കും, പക്ഷേ പൂക്കളിടില്ല. അപ്പോൾ തൃക്കാക്കരപ്പൻ എന്താ, പൂക്കൾ എന്താന്ന് പോലും പുതുതലമുറയ്ക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരും. കാരണം ഇപ്പോൾ ഒരു വർഷം നമ്മൾ മരിച്ചിട്ടിടാണ്ടിരുന്ന നെക്സ്റ്റ് വർഷം ആരെങ്കിലുമൊക്കെ മരിക്കാമെന്ന് വിചാരിക്കുക. ഇതുപോലെ ഇങ്ങനെ തുടർന്ന് തുടർന്ന് ആരെങ്കിലുമൊക്കെ ഓരോ വർഷം മരിക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ പിന്നെ ഓണം ഉണ്ടാവുമോ? അപ്പോൾ എൻ്റെ പേഴ്സണലിലൊരു അഭിപ്രായമാണ് നമ്മൾ ഇതുപോലത്തെ ആഘോഷങ്ങളൊക്കെ എന്തായാലും ആഘോഷിക്കുക. കാരണം ഇപ്പോൾ നമ്മളെ കൂട്ടത്തിലുണ്ടാവുന്ന ആരൊക്കെ അടുത്ത വർഷത്തേക്ക് ഉണ്ടാവുമെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഉള്ള ആൾക്കാർ നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോഴത്തെ ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് നമ്മളത്. അപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് നിങ്ങളത് ഓണപ്പാട്ട് പാടുപാടുന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പാടിക്കളയാ, കുറേ നേരമായിട്ട് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ ഞങ്ങളൊന്ന് സോങ് അങ്ങ് പാടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ആയിട്ടൊരു ഊഞ്ഞാലിടാന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം അതിൽ ആടി കളിക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഊഞ്ഞാലൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഭയങ്കര തർക്കമായിരിക്കും. കാരണം ഇപ്പോൾ ഞങ്ങളെ കുട്ടിക്കാലത്താണെങ്കിൽ തന്നെ 10 തവണ ഒരാൾ 10 തവണ, എന്നിട്ട് നെക്സ്റ്റ് ആൾ 10 തവണ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെയും അത് ഏകദേശം ഏതാണ്ട് അതുപോലെയൊക്കെ കച്ചറ വരാനൊക്കെ ചാൻസ് ഉണ്ട്. ശരിക്കും ഇന്ന് ഊഞ്ഞാലാടിയപ്പോൾ പഴയ പണ്ടത്തെ കാലമൊക്കെ ഓർമ്മ വന്ന പോലെ, എന്താ പറയുക, നമ്മൾ ഒരുപാട് ഏജ് അങ്ങ് കുറഞ്ഞ പോലൊക്കെ അങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഊഞ്ഞാലാട്ടം കഴിഞ്ഞിട്ട് വേണം ചോറുണ്ണാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് പണി കൂടി ബാക്കിയുണ്ടായിരുന്നു എനിക്ക്. കാരണം പായസം റെഡിയായിട്ടുള്ള 2 പായസം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പരിപ്പ് പായസമാണ് കേട്ടോ, ചെറുപയർ പരിപ്പ് വെച്ചിട്ട്. പിന്നെ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നത് അവില് വെച്ചിട്ടാണ്. അങ്ങനെ 2 പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
പായസത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം എൻ്റെ പണി ഏകദേശം തീരാറായ പോലെ. കാരണം നല്ലോണം ഞാൻ പറഞ്ഞില്ല, ഇന്ന് നല്ല വെയിലാണ്. അപ്പോൾ അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ചൂടും കൂടി ആകുമ്പോൾ ഒരുപാട് അങ്ങ് വേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ശർക്കര വരട്ടിയാണ് ഇതിപ്പോൾ വീട്ടിലുണ്ടാക്കിയത് കേട്ടോ. അതുപോലെ തന്നെ വറുത്ത ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഉണ്ണാനുള്ള പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതോ വിഭവങ്ങളൊക്കെ ഇതാ ഇപ്പോൾ ഈ കാണുന്ന വിഭവങ്ങളൊക്കെ തന്നെയാണ്. അധികമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചോറുണ്ണ സമയപ്പോഴേക്കും അച്ഛൻ വന്നു, അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ടുണ്ട് ചോറുണ്ണാനായിട്ട്. അങ്ങനെ സദ്യ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ചോറുണ്ടതിന് ശേഷം ഇവർ ഊഞ്ഞാലാടാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ സാഹസിക പ്രകടനങ്ങളൊക്കെ കുറേ കാഴ്ചവെക്കുന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ തിരുവോണ വിശേഷം ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക. ആ സമയത്ത് മൂന്ന് ഓപ്ഷൻ വരും, അതിലേറ്റവും മുകളിലുള്ള ഓൾ എന്നുള്ള ബട്ടനും കൂടി പ്രസ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഞാൻ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.